ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഫുഡ് ബ്ലോഗാണ്, ചെറിയ ഷോർട്ട് ഫുഡ് ബ്ലോഗ്. അപ്പം നമ്മളിപ്പോൾ എവിടെയുള്ളേ? നമ്മൾ പാർക്കിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു പാർക്കിലാണ്. അപ്പോൾ എല്ലാവരും ഫുഡും കൊണ്ട് റെഡിയാണ്. ഇവാനിയാണ് ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ എന്തല്ല ഫുഡ് നമുക്ക് നോക്കാം. ഒന്നുമില്ല, ചെറിയ ഒരു ചിക്കൻ ഉണ്ട്, പിന്നെ ഒരു ഹാഫ് മന്തി റൈസ് എന്താ പറഞ്ഞേ, എന്തോ റൈസ് ഉള്ള സാധനമുണ്ട്, പിന്നെ കുബൂസ്, വെള്ളം, പെപ്സി. ഇതാണ് മന്തി റൈസ്. ഒരു കഷ്ണം പീസും ഉണ്ടായിരുന്നു. ഇത് നമ്മളെ നരകത്തിലേക്ക് പോയി. നിങ്ങളെന്നാ പറയുക ഗ്രിൽഡ് ചിക്കൻ, നിങ്ങളെന്നാ പറയുക അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊരു കാലെടുത്തിട്ട് നമുക്ക് ഇവാനി കൊടുത്തു നോക്കാം. ഭക്ഷണം വളരെ കുറവാണെങ്കിലും ഇങ്ങനത്തെ എല്ലാം തിന്നും കേട്ടോ അവിടെ വല്ലപ്പോഴും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു, ബൈ ബൈ.